C5 ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കാണൂ മുഴുവൻ എപ്പിസോഡുകളും സൗജന്യമായി. ദുർഗേജി, പ്രസാദ് സാർ ഇതുവരെ വന്നില്ലല്ലോ. സമയം കൊറേ ആയില്ലേ? സാറ് വന്നാലല്ലേ വാതില് ലോക്ക് ചെയ്ത് ലൈറ്റ് അണയ്ക്കാൻ പറ്റുള്ളൂ. വരാൻ വൈകുന്ന ദിവസം പ്രസാദ് സാർ വിളിച്ചു പറയാറുള്ളതല്ലേ? എന്തെങ്കിലും അത്യാവശ്യം കാരണം വരാൻ കഴിഞ്ഞില്ലെങ്കിലും സാറ് വിളിക്കാറുണ്ടല്ലോ. വരാൻ വൈകുമെന്നോ വരില്ലെന്നോ സാറ് വിളിച്ചു പറഞ്ഞിരുന്നോ ദുർഗേജി? എന്നെ ആരും വിളിച്ചിട്ടൊന്നുമില്ല. ഓ, ചിലപ്പോ ജോലി തിരക്ക് കാരണം വിളിക്കാൻ മറന്നതായിരിക്കും. ദുർഗേജി ഒന്ന് വിളിച്ചു നോക്ക്. വരില്ലെങ്കിൽ വാതില് ലോക്ക് ചെയ്യായിരുന്നു. വിളിച്ചു ചോദിക്ക ദുർഗേജി. എനിക്കിതിന്റെ ആവശ്യമില്ല. അയാള് വന്നാലും പോയാലും എനിക്കൊന്നുമില്ല. നിനക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നീ വാതിലടച്ച് കിടന്നോ. അല്ല, പ്രസാദ് സാർ വന്നാലോ? നേരത്തിന് വരാത്തത് കൊണ്ടല്ലേ. അയാൾ അയാളുടെ വണ്ടിയിലല്ലേ വരിക. വണ്ടി കിടന്നുറങ്ങട്ടെ. ദുർഗേജി, ദുർഗേജി എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ? പച്ച മലയാളത്തിലല്ലേ ഞാൻ പറയുന്നേ. അയാള് വരുന്നതും കാത്ത് ഉറക്കം ഉളച്ചിരിക്കാൻ എനിക്ക് മനസ്സില്ലാന്ന്. സാറിന്റെ ജോലി തിരക്ക് അറിയില്ലേ ദുർഗേജിക്ക്? എനിക്കറിയണ്ട അയാളുടെ ഒരു കാര്യവും. ഇതെന്താ ദുർഗേജി ഇങ്ങനെ? ഇനി മുതൽ ദുർഗ ഇങ്ങനെയാ. ദുർഗയെ ഇങ്ങനെയാക്കി മാറ്റി. ആര്? അയാള്? നിന്റെ പ്രസാദ് സാർ. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. ഭാര്യമാര് പിണങ്ങും, മുഖം വേർപ്പിച്ചിരിക്കും. അല്ലാതെ ഇങ്ങനെയൊന്നും ഒരു ഭാര്യമാരും പറയില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ അയാളുടെ ഭാര്യയല്ല. ഈ ദുർഗീച്ചി ഇതെന്തൊക്കെ ഈ പറയുന്നേ? 10-25 കൊല്ലമായില്ലേ നിങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് ആ ബന്ധം വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഇനി ഒരു ബന്ധവും ഇല്ലാന്ന് പറഞ്ഞ ആ ബന്ധം ഇല്ലാണ്ടാവോ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാ അത് ഈ കഴുത്തിലെ താല് കെട്ടുന്നതല്ല, രണ്ട് മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തുവാ. അതില്ലാതായ പിന്നെ ഒരു ബന്ധവും ഇല്ല സുലു. എന്റെ മനസ്സിലിപ്പോ അയാൾക്കൊരു ഭർത്താവിന്റെ സ്ഥാനം ഇല്ല. അതുകൊണ്ട് തന്നെ അയാള് വന്നാലും വന്നില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ദുർഗേജി, പൊട്ടിച്ച് കളയാൻ എളുപ്പാ ദുർഗേജി. പൊട്ടിച്ച് കളയുന്നത്ര എളുപ്പമല്ല വീണ്ടും കൂട്ടി യോജിപ്പിക്കാൻ. ഓരോന്ന് പറയുമ്പോ ഇതും കൂടി ദുർഗേജിയുടെ മനസ്സിലുണ്ടാവണം. പൊട്ടിപ്പോയി. പൊട്ടിച്ച് കളഞ്ഞത് ഞാനല്ല, അയാളാ. എന്റെ നേർക്ക് അയാള് പോലീസിന്റെ നോട്ടം നോക്കിയ ആ നിമിഷം 10-25 വർഷത്തെ ബന്ധം പൊട്ടിപ്പോയി. അത് വാരിക്കൂട്ടാനോ കൂട്ടി യോജിപ്പിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദുർഗയെ ബുദ്ധിമുട്ടിക്കാൻ ആരും വരികയും വേണ്ട. അല്ലെങ്കിലും ദുർഗേജിയെ ബുദ്ധിമുട്ടിക്കാനൊന്നും ഞാനില്ല. അതിനുള്ള കഴിവും ബുദ്ധിയൊന്നും എനിക്കില്ലല്ലോ. പക്ഷെ എന്റെ മനസ്സിൽ തോന്നുന്നത് ഞാൻ പറയും. ദുർഗേജിയുടെ മുന്നിൽ അത്രയും സ്വാതന്ത്ര്യം ഉണ്ടെന്ന എന്റെ വിശ്വാസം. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.